ഹലോ നമസ്കാരം. നമ്മുടെ MTFEയിൽ പണം നഷ്ടപ്പെട്ട എല്ലാവരും ഈ വീഡിയോ നിർബന്ധമായിട്ടും ഫുള്ള് കാണാം. കാരണം നമുക്ക് നമ്മുടെ പണം തിരികെ കിട്ടാൻ ഒരു ചെറിയൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ MTFE അവരുടെ 5 വാലറ്റുകളിലോട്ടാണ് നമ്മുടെ എല്ലാവരുടെയും ഫണ്ടുകൾ മാറ്റിയിട്ടുള്ളത്. അതായത് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഫണ്ടുകളെല്ലാം ഇവരുടെ മെയിൻ 5 വാലറ്റുകളിലോട്ടാണ് മാറ്റിയിട്ടുള്ളത്. ഞാൻ ഇവിടെ ഈ താഴെ കൊടുത്തിട്ടുള്ള ഈ 5 വാലറ്റുകളിലോട്ടാണ്. അപ്പോൾ ഈ 5 വാലറ്റുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം എത്ര ഫണ്ടുകളൊക്കെ ഉണ്ട് എന്നുള്ളത്. ഇത് അവരുടെ ഒരു വാലറ്റാണ്. ഇതൊന്നല്ല, ഇതിലും കൂടുതൽ എമൗണ്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഈ ഫണ്ടുകളൊക്കെ പല പല വാലറ്റുകളിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക. കണ്ട 26 സെക്കൻഡ് 30 സെക്കൻഡ് പല പല വാലറ്റുകളിലോട്ട്, അതൊക്കെ ബൈനാൻസ് ബൈനാൻസിൻ്റെ അക്കൗണ്ടുകളിലോട്ടാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇതും അവരുടെ ഒരു ബൈനാൻസിൻ്റെ അക്കൗണ്ടാണ്. ഓക്കെ, ഇതുപോലെ ഇവരുടെ നെക്സ്റ്റ് അക്കൗണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് അവരുടെ സെക്കൻഡ് അക്കൗണ്ടാണ്. ഇതിൽ നിന്നും അതുപോലെ ഫണ്ടുകൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾ എല്ലാവരും എമർജൻസി ആയിട്ട് എല്ലാവരും ഈ ഞാൻ പറയുന്ന പോലെ, അതായത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം, അതായത് ഇവരുടെ 5 വാലറ്റുകളും ബൈനാൻസിൻ്റെ ഹോട്ട് വാലറ്റാണ്. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, എല്ലാവരും ബൈനാൻസിന് മെയിൽ അയക്കുക. ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഈ വാലറ്റുകളിലെ ഫണ്ടുകളൊക്കെ ഇങ്ങനെയുള്ള ഫണ്ടുകളാണ് എന്നുള്ളത്. അപ്പോൾ ബൈനാൻസ് ഇത് പെട്ടെന്ന് തന്നെ എല്ലാവരുടെയും ഇത്രയും ആളുകളുടെ റിക്വസ്റ്റ് ചെല്ലുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തിടും. അപ്പോൾ അവർക്ക് ഈ ഫണ്ട് എന്തായാലും ഉപയോഗിക്കാൻ പറ്റില്ല. അതുപോലെ ഈ ബൈനാൻസിൻ്റെ മറ്റു വാലറ്റുകളിലോട്ടാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുന്നത്. ബൈനാൻസിൻ്റെ മറ്റു ഹോട്ട് വാലറ്റിലോട്ടാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുന്നേ US-ലൊരു ഇഷ്യൂസ് വന്നിട്ട് ബൈനാൻസിൻ്റെ ഇതേപോലെ USDT ഏത് ചാനലിലൂടെയാണ് പോയിട്ടുള്ളത് അതെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്ന പോലെ. അപ്പോൾ അതിനുള്ള പെർമിഷനും അതിനുള്ള എല്ലാ ഇതും ബൈനാൻസിനുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ബൈനാൻസിന് മെയിൽ ചെയ്യുക. അപ്പോൾ ചെയ്യേണ്ട രീതി ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. കാരണം ഒരുപാട് ആളുകൾക്ക് ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് അറിയാത്തവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇങ്ങനൊരു ഇത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇതിൽ ഈ കാണുന്ന ഈ 2 മെയിൽ ID-യിലോട്ടാണ് നമ്മൾ മെയിൽ അയക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു മെയിൽ ID നിങ്ങൾ അവിടുന്ന് കോപ്പി ചെയ്തെടുക്കുക. അതായത് ഫസ്റ്റ് ലോങ് പ്രസ് ചെയ്തിട്ട് അത് കോപ്പി ചെയ്തെടുക്കുക. ഇനി കോപ്പി ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു മെയിൽ ID ഇവിടുന്ന് കോപ്പി ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളെ Gmail, അത് ഫോണിൽ Gmail എന്ന് സെർച്ച് ചെയ്യുക. ഫോണിൽ Gmail എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ ID ഓപ്പൺ ചെയ്യാനുള്ള ഇത് വരും. മെയിൽ ID ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും വരിക. അപ്പോൾ ഇതിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താഴത്തായിട്ട് നിങ്ങൾക്ക് കാണാം കമ്പോസ് എന്നുള്ള ഒരു ഓപ്ഷന്. അപ്പോൾ അത് ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഫ്രം നിങ്ങളുടെ മെയിൽ ID ആവും ടു അവിടെ നിന്ന് നിങ്ങൾ കോപ്പി ചെയ്തിട്ടുള്ള ആ മെയിൽ ID അവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ടൈപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് സബ്ജക്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ അർജൻറ്റ് റിക്വസ്റ്റ് ഫോർ റീഫണ്ട് ഡ്യൂ ടു ഫൈനാൻഷ്യൽ ഫ്രോഡ് എന്നുള്ള. അപ്പോൾ ഈ ഒരു സംഭവം അവിടെ കൊടുക്കുക. ഇത് കോപ്പി ചെയ്തെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുക, എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ഇത് സബ്ജക്റ്റ് എന്നുള്ളിടത്ത് ഇത് കൊടുക്കും. ഓക്കെ, ഞാൻ സബ്ജക്റ്റ് എന്നുള്ളിടത്ത് കൊടുത്തു. ഇനി കമ്പോസ് മെയിൽ എന്നുള്ളിടത്ത് ഞാൻ ഈ ഒരു ഫുൾ പേജ് കൊടുക്കുക. അതായത് ഈ ഇമെയിൽ ID വേണ്ട, ഇത് ഞാൻ ഇമെയിൽ ID നിങ്ങൾക്ക് അയക്കാനുള്ള ഇമെയിൽ ID ആണ്. ബാലൻസ് ഫുള്ള് നിങ്ങൾ എന്ത് ചെയ്യുക, കോപ്പി ചെയ്തിട്ട് പേസ്റ്റ് ചെയ്യുക. ഞാൻ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്യാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അതായത് ഈ ഒരു സെക്ഷൻ മുഴുവനായിട്ട് നിങ്ങൾ കോപ്പി ചെയ്തെടുത്ത് അത് ചെയ്ത് കൊടുക്കുക. ഇതിൽ എക്സ്പ്ലനേഷനും കാര്യങ്ങളും സ്കാം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളും അതുപോലെ അവരുടെ വാലറ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, ഇത് കോപ്പി ചെയ്തെടുക്കുക. ഇത് മുഴുവനായിട്ട് കോപ്പി ചെയ്തിട്ട് ഇതിൽ എന്ത് ചെയ്യുക, ഈ കമ്പോസ് മെയിൽ എന്നുള്ള അവിടെ പേസ്റ്റ് ചെയ്യുക. ഇത് നിങ്ങൾ കോപ്പി ചെയ്തതിന് എടുക്കാൻ നോക്കുക, കാരണം വാലറ്റ് അഡ്രസ്സൊന്നും നിങ്ങൾ ടൈപ്പ് ചെയ്താൽ റെഡി ആവില്ല. അപ്പോൾ ഇത്രയും മെയിലുകൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും ബൈനാൻസ് എന്തെങ്കിലും ആക്ഷൻ എടുക്കും. അത് നിങ്ങൾ എമർജൻസി ആയിട്ട് എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിന് എല്ലാവർക്കും. നിങ്ങളിത് കൊടുത്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് മുകളിൽ കാണാം ഇവിടെ സെൻഡ് ചെയ്യാനുള്ളൊരു ബട്ടൺ. ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പല പാവപ്പെട്ട ആളുകളുണ്ട്, അവർക്കൊന്നും ഇത് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ പറയുന്നത്. ബാക്കിയുള്ളവർക്കൊക്കെ ഇത് സിമ്പിളാവും, പക്ഷേ ഒരുപാട് ആളുകൾക്ക് ഇത് അറിയാത്തതുണ്ടാവും. ജസ്റ്റ് സെൻഡ് എന്ന് കൊടുക്കുക. ഓക്കെ, സെൻഡ്. ഇപ്പോൾ നമ്മളെ ഫസ്റ്റ് മെയിൽ സെൻഡ് ആയിട്ടുണ്ട്. ഇനി സെൻഡ് ആയിട്ടുണ്ടോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചെക്ക് ചെയ്യാൻ ഇവിടെ നിങ്ങൾ ഈ ലെഫ്റ്റിൽ കാണുന്ന ഈ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ലെഫ്റ്റിൽ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ സെൻഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അതെടുക്കുക. ഇതെടുത്ത് കഴിഞ്ഞാൽ കാണാം ഇവിടെ സെൻഡ് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫസ്റ്റ് മെയിൽ സെൻഡ് ചെയ്തു. ഇനി നിങ്ങൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ മെയിലും അതുപോലെ തന്നെ സെൻഡ് ചെയ്യുക. അതായത് 2 ഇമെയിൽ ID ഞാൻ തന്നിട്ടുണ്ട്. 2 ഇമെയിൽ ID തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റിലിപ്പോൾ നമ്മൾ ചെയ്തു. ഇനി രണ്ടാമത്തെ മെയിൽ ID ഉണ്ട്. അത് ഇതേ പ്രോസസ്സ് തന്നെ ചെയ്യുക. അതായത് ഇത് മെയിൽ ID കോപ്പി ചെയ്തെടുക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളെ മെയിലിൽ പോവുക, മെയിൽ ഓപ്പൺ ചെയ്യുക, താഴെയുള്ള കമ്പോസ് മെയിൽ എടുക്കുക, ഫ്രം അവിടെ വന്നിട്ടുണ്ടാവും, ടു ആ ഇമെയിൽ ID കൊടുക്കുക, സബ്ജക്റ്റ് എന്നുള്ളിടത്ത് ഈ അർജൻറ്റ് റിക്വസ്റ്റ് ഫോർ റീഫണ്ട് ഡ്യൂ ടു ഫൈനാൻഷ്യൽ ഫ്രോഡ് എന്നുള്ളത് ഇതിവിടെ കൊടുക്കുക. പിന്നെ കമ്പോസ് മെയിൽ എന്താണ് വിഷയം എന്നുള്ളത് സെൻഡിൽ പോയിട്ട് സെൻഡ് എടുത്തു കഴിഞ്ഞാൽ കണ്ടോ 2 മെയിലും പോയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ചെയ്യുക, നിങ്ങളുടെ മാക്സിമം എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. കാരണം ഞാൻ ഈ ഇമെയിലിൽ സെൻഡ് ചെയ്യുന്നവരെ ചെയ്തിട്ടുണ്ട്, കാരണം ഇത് അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അപ്പോൾ അവർക്കും വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് റിക്വസ്റ്റുകൾ പോകുമ്പോഴാണ് അവർ അതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവർ ചെയ്യൂല. കാരണം നമ്മൾ ചില്ലറ 1000 2000 ആളുകൾ ചെന്നിട്ടൊന്നും കാര്യമില്ല, ഒരു ലക്ഷക്കണക്കിലെ ആളുകൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ അതിനെതിരെ ആക്ഷൻ എടുക്കും. അപ്പോൾ നമ്മുടെ ഫണ്ട് ഇനിയിപ്പോൾ നമുക്ക് തിരിച്ച് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ പറ്റിച്ചിട്ട് ഓല പൈസ കൊണ്ട് ജീവിക്കേണ്ടല്ലോ. പിന്നെ നമുക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയും അതിലുണ്ട്. നമുക്ക് ഇതല്ലാതെ വേറൊരു വഴിയില്ല. ഈ പറഞ്ഞ ഒരു സൈബർ കേസും കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല, കാരണം ഇത് ബ്ലോക്ക് ചെയിൻ ബന്ധപ്പെട്ട കേസുകളാണ്. അപ്പോൾ ഇതുപോലെ ബൈനാൻസിനും മറ്റുള്ളവർക്കൊക്കെ നമ്മളെ സഹായിക്കാൻ പറ്റുള്ളൂ. കാരണം നിലവിൽ നമ്മളെ ഫണ്ടുകളൊക്കെ ബൈനാൻസിൻ്റെ ഹോട്ട് വാലറ്റിലാണ്. പിന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ എല്ലാവരും ഇത് ചെയ്യണം, കാരണം ഇവർ ഫണ്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പല വാലറ്റുകളിലോട്ട്. ഇവിടെ നിങ്ങൾ ഇവരുടെ അഡ്രസ്സിൽ പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. കണ്ടോ, സെക്കൻഡുകൾ കൊണ്ട് പല അമൗണ്ടുകൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ചിലപ്പോൾ USDT ചിലപ്പോൾ മറ്റാർക്കെങ്കിലും വിൽക്കുന്നുണ്ടാവും, അങ്ങനെ പലതും. അപ്പോൾ ഓവർ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റില്ല. നിങ്ങൾ മാക്സിമം പെട്ടെന്ന് ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ, കണ്ട് എല്ലാവരും ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു സംഭവം ചെയ്യാൻ നോക്കുക. മാക്സിമം റിക്വസ്റ്റ് അവർക്ക് പോകണം, എന്നാൽ നമുക്ക് നമ്മുടെ ഫണ്ട് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് കിട്ടിയിട്ടില്ലേ പോലും അവർക്ക് ആ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റരുത്. ഓക്കെ, താങ്ക് യു.